നമുക്കെല്ലാവർക്കും തന്നെ ഓരോ കാലാവസ്ഥക്കനുസരിച്ച് പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ വേനൽക്കാലത്ത് വരുന്ന ചൊറിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ഈ മഴക്കാലത്ത് വരുന്ന വളങ്കടിയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ കാലാവസ്ഥക്കനുസരിച്ച് ശരീരത്തിൻ്റെ അകത്തും പുറത്തുമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാറുണ്ട്. എന്നാൽ ഒരു കാലാവസ്ഥക്കും അനുസൃതമല്ലാതെ മീൻസ് ഏത് സമയത്തും നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ജലദോഷം അല്ലെങ്കിൽ കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ. ഈ ഒരു പ്രശ്നത്തിന് നമുക്കിന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗം നിങ്ങൾക്ക് നിർദ്ദേശിക്കാനാണ് ഇന്നത്തെ വീഡിയോ. ഇറ്റ്സ് മീ സിനാൻ മർസൂഖ്. വെൽക്കം ടു എലമെന്റ്സ് വെൽ കെയർ. ആദ്യം പറയട്ടെ, ഈ പറഞ്ഞ ഈ ബുദ്ധിമുട്ടുകൾ ഒരിക്കലും ഏതെങ്കിലും ഒരു പ്രത്യേക ക്ലൈമറ്റിൽ മാത്രം വരുന്ന ഒരു പ്രശ്നമൊന്നുമല്ല. നേരെ മറിച്ച് ചില ആൾക്കാർക്ക് ക്ലൈമറ്റ് ചേഞ്ചിങ്ങിലൂടെ ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം വരാറുണ്ട്. അതേപോലെ തന്നെ ഡസ്റ്റ് അലർജി മുഖേന മീൻസ് പൊടിപടലങ്ങൾ പാറുന്നതിലൂടെ അത് ഉള്ളിലേക്ക് കയറുന്നതിൽ നമ്മുടെ ലങ്സിലേക്ക് അത് പ്രവേശിക്കുന്നതിലൂടെ നമുക്ക് കഫക്കെട്ടും ചുമയും ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ തണുത്ത ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ തണുത്ത പാനീയങ്ങൾ ഓവറായിട്ട് കഴിക്കുന്നതിലൂടെയും ഈ പറഞ്ഞ പോലെ ചുമയോ അല്ലെങ്കിൽ കഫക്കെട്ടോ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ നിരന്തരമായിട്ട് പാല് കുടിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു കഫക്കെട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞു തരാം. അതായത് ഈ പാല് നിങ്ങൾ ഡെയിലി കുടിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ് പാല് നിങ്ങൾ അത് പതപ്പിച്ചതിന് ശേഷം അല്ലെങ്കിൽ അത് തിളപ്പിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ അതിലേക്ക് ഒരു 3-4 ജീരകം അതിലേക്ക് ഇട്ടുകൊണ്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് കഫക്കെട്ട് വരാനുള്ള മീൻസ് പാല് കുടിക്കുന്നതിലൂടെയുള്ള കഫക്കെട്ട് വരാനുള്ള ചാൻസ് എന്താണ് വളരെ കുറവാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്നുള്ളത് ഈ പറയപ്പെട്ട ഇത്തരത്തിൽ നമുക്കുണ്ടാവുന്ന കഫക്കെട്ട്, ജലദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ ഇത് വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യാറുള്ളത് ഏതെങ്കിലും ഒരു കഫ് സിറപ്പ് നമ്മൾ വാങ്ങി അത് കഴിക്കും. അത് കഴിക്കുന്നതിലൂടെ നമുക്കെന്താണ് കഫക്കെട്ട് അവിടെ ബോഡിയിൽ തന്നെ ഒരു പരിധി വരെ അടങ്ങി നിൽക്കും. ബാക്കി പുറത്തേക്ക് വരാനായത് അല്പം പുറത്തേക്ക് പോയിട്ട് അത് അവിടെ തന്നെ അടങ്ങി നിൽക്കും. അതൊരു പരിധി എത്തിക്കഴിഞ്ഞാൽ മീൻസ് അതിൻ്റെ ഒരു കറക്റ്റ് ഇടവേള എത്തിക്കഴിഞ്ഞാൽ അത് വീണ്ടും നമുക്ക് തിരിച്ചു വരും. ഇത്തരത്തിലാണ് സാധാരണ നമുക്ക് പോകാറുള്ളത്. അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള കഫ് സിറപ്പുകൾ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അതിലുണ്ടാവുന്ന സ്റ്റിറോയിഡിൻ്റെയും ആൽക്കഹോൾ കണ്ടൻറ്റിൻ്റെയും പ്രസൻസ് കാരണം നമുക്ക് ഒരു ചെറിയൊരു മയക്കം വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എല്ലാ കഫ് സിറപ്പുകളിലും അല്ല, ചില കഫ് സിറപ്പുകളിൽ എന്താണ് ഇത്തരത്തിൽ സ്റ്റിറോയിഡിൻ്റെയും ആൽക്കഹോൾ കണ്ടൻറ്റിൻ്റെയും പ്രസൻസ് എന്തായാലും ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. അതായത് ഒരു കുട്ടിക്കൊരു ജലദോഷം വന്നു കഴിഞ്ഞാൽ ആ കുട്ടി ആ ജലദോഷം കാരണം വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ട് മീൻസ് തലേന്ന് രാത്രിയൊക്കെ ഉറങ്ങാൻ പറ്റാത്ത രൂപത്തിൽ ജലദോഷം കാരണം ഒരുപാട് കരഞ്ഞും മറ്റുമൊക്കെ ആയിട്ട് സഹിച്ച് പിറ്റേ ദിവസം നമ്മൾ ഏതെങ്കിലും ഒരു കഫ് സിറപ്പ് അല്പം അതിൻ്റെ 1-2 തുള്ളി നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആ കുട്ടി ഉറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ കഫ് സിറപ്പിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കഹോൾ കണ്ടൻറ്റിൻ്റെ പ്രസൻസ് തന്നെയാണ്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കഫ് സിറപ്പ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെയുള്ള ഒരു വിധത്തിലുള്ള ആൽക്കഹോളിൻ്റെയോ സ്റ്റിറോയിഡ് കണ്ടൻറ്റിൻ്റെയോ പ്രസൻസ് ഇല്ലാത്ത, ഒരു സൈഡ് എഫക്റ്റും വരാത്ത, അതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ നല്ല സ്വീറ്റ് ആയിട്ടുള്ള എന്ന് വെച്ച് ഈ ഷുഗർ പേഷ്യൻസിന് അല്ലെങ്കിൽ ഡയബറ്റിക് പേഷ്യൻസിന് അതൊരു പ്രശ്നമേ അല്ലാത്ത രൂപത്തിലുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ള ഒരു കഫ് സിറപ്പാണ്. അതിൻ്റെ പേരാണ് എലമെന്റ്സ് കഫ്നിൽ എന്നത്. ഈ ഒരു കഫ് സിറപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ തന്നെയാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്നത് പ്രധാനമായിട്ടും തുളസി, ആടലോടകം, അതേപോലെ തന്നെ ഗന്ധകാരി, പിന്നെ നീലപുഷ്പം, ഇരട്ടിമധുരം തുടങ്ങിയിട്ടുള്ള ആയുർവേദ ചേരുവകളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള കഫത്തിനെ പൂർണ്ണമായിട്ടും പുറന്തള്ളിക്കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നല്ലൊരു ആശ്വാസം ലഭിക്കുന്ന ഒരു കഫ് സിറപ്പാണ് എലമെന്റ്സ് കഫ്നിൽ എന്ന് പറയുന്നത്. ഇത് നമുക്ക് സാധാരണഗതിയിൽ മുതിർന്ന ആൾക്കാർക്കൊക്കെ ഒന്നുകിൽ ചുമച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ നമുക്ക് വായിലൂടെ തന്നെ കഫം പുറത്തേക്ക് പോയിട്ട് നമുക്ക് തികട്ടി വന്നിട്ടോ മറ്റോ എന്തായിക്കോളും കഫം പൂർണ്ണമായിട്ടും പുറത്തേക്ക് പോയിക്കോളും. ഇനി കുട്ടികൾക്കൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത് അവർക്ക് മോശനിലൂടെ മീൻസ് മലത്തിലൂടെ തന്നെ കഫം പുറത്തേക്ക് പോയിക്കോളും. ഈ രൂപത്തിലാണ് നമ്മുടെ കഫം പൂർണ്ണമായിട്ടും പുറത്തേക്ക് പോകും. അങ്ങനെ എന്താണ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം നമുക്ക് എന്താണ് പരിഹരിച്ചുകൊണ്ട് നല്ലൊരു റിലീഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള ഒരു കഫ് സിറപ്പാണ് എലമെന്റ്സ് കഫ്നിൽ എന്ന് പറയുന്നത്. ഇത് സാധാരണഗതിയിൽ മുതിർന്ന ആൾക്കാർക്ക് 2 നേരം 2 ടീസ്പൂണായിട്ട് കഴിക്കലായിരിക്കും ഏറ്റവും ഉത്തമം. ഇനി കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒരു 1/4 ഭാഗം
ഇളം ചൂടുള്ള വെള്ളം എടുക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം എടുക്കുക. അതിലെന്ത് ചെയ്യുക, ഒരു 1/4 ടീസ്പൂൺ കഫ്നിൽ, നമ്മൾ ഈ പറയപ്പെട്ടിട്ടുള്ള എലമെൻറ്റ്സ് കഫ്നിൽ ഒരു 1/4 ടീസ്പൂൺ അതിൽ കലക്കിയിട്ട് നല്ലവണ്ണം അത് ഡയലൂട്ട് ചെയ്തതിന് ശേഷം ഒരു 4-5 മണിക്കൂർ ഇടവിട്ടിട്ട് എന്ത് ചെയ്യുക, ഇത് കുട്ടികൾക്ക് കൊടുക്കുക. ആ രൂപത്തിൽ കുട്ടികൾക്കും നേരത്തെ പറഞ്ഞ പോലെ മുതിർന്നവർക്കും ഈ രൂപത്തിൽ നമ്മൾ അത് സേവിക്കുകയാണെങ്കിൽ നമുക്കെന്താണ്, നല്ല രൂപത്തിൽ കഫക്കെട്ടിൻ്റെ പ്രശ്നവും അതേപോലെ തന്നെ ചുമയുടെ പ്രശ്നമൊക്കെ എന്താണ്, നമുക്ക് നല്ല രൂപത്തിൽ മാറ്റിയെടുക്കാൻ പറ്റും. പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ ഒരു എലമെൻറ്റ്സ് കഫ്നിൽ എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ് ഒരിക്കലും തന്നെ നമുക്കുണ്ടാകുന്ന ത്രോട്ട് ഇൻഫെക്ഷൻസിനോ അല്ലെങ്കിൽ ന്യൂമോണിയയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കോ ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഉൽപ്പന്നമാണ്. അതായത് നമുക്ക് സാധാരണയായിട്ടുണ്ടാവുന്ന ജലദോഷം, കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ലാതെ നമുക്ക് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു വെൽനസ് സപ്ലിമെൻ്റാണ് എലമെൻറ്റ്സ് കഫ്നിൽ എന്ന് പറയുന്നത്. ഇതെന്ത് ചെയ്യുക, നമ്മളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അതേപോലെ തന്നെ അവസാനമായിട്ട് പറയാനുള്ളത്, ഈ പറയപ്പെട്ട പ്രശ്നങ്ങൾ അതിനോടനുബന്ധിച്ച് നമുക്ക് ഉണ്ടാവുന്ന മറ്റു പല പ്രശ്നങ്ങളുണ്ട്. അതായത് ജലദോഷം, കഫക്കെട്ട് എന്ന് പറയുന്ന ഈ പ്രശ്നങ്ങൾക്കൊപ്പം തന്നെ ചില ആൾക്കാർക്ക് ശ്വാസമുട്ടലിൻ്റെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ ഡസ്റ്റ് അലർജി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു എലമെൻറ്റ്സ് കഫ്നിൽ എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഒന്നിച്ച് തന്നെ കഴിക്കാവുന്ന മറ്റൊരു പ്രൊഡക്റ്റാണ് ഓൺ ആൻഡ് ഓൺ ബ്രാൻഡിൽ വരുന്ന കവചപ്രാഷ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്. ആ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വിശദീകരണം നമ്മൾ മുൻപേ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതും കൂടി കണ്ട് മനസ്സിലാക്കുക. ഈ ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അതിനുള്ള മറുപടികൾ തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും മറ്റൊരു ഉൽപ്പന്നത്തിൻ്റെ വിശദീകരണവുമായി കാണുന്നതുവരെ സൈനിങ് ഓഫ്. താങ്ക് യു.